അപ്പോ ഞങ്ങളിന്നിവിടെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് നിങ്ങൾക്ക് അതിന്റെ ഒരു കുറിപ്പ് തന്നിട്ടുണ്ട്. ഞങ്ങൾ പാർട്ടിയുടെ ഇപ്പോഴത്തെ പ്രത്യേകിച്ച് ഈ മലപ്പുറം ജില്ലയിൽ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് സ്വീകരിച്ചിട്ടുള്ള നയങ്ങളുടെ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് ഞാൻ എന്റെ മെമ്പർഷിപ്പ് രാജിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അസീസ് അദ്ദേഹത്തിന്റെ മെമ്പർഷിപ്പ് രാജിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുപോലെ എന്റെ കൂടെയുള്ള സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പൊ ഈ സുഹൃത്തുക്കൾക്കൊക്കെ ഈ കൊറോണ കാരണം എല്ലാവർക്കും കൂടെ ഇവിടെ വരാൻ പറ്റില്ല. അപ്പൊ അനുഭാവികളായിട്ടുള്ള ധാരാളം പേരെ ഈ തെരഞ്ഞെടുപ്പിൽ വിട്ടു നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വിട്ടു നിന്ന് തൽക്കാലം ഇപ്പോൾ ഈ മങ്കട മണ്ഡലത്തിൽ ഞങ്ങൾ മഞ്ഞളാംകുഴിയരിയെ സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ പാർട്ടിയുടെ ഒരു ഈ മലപ്പുറം ജില്ലയിൽ ചെയ്തിട്ടുള്ള എടുത്തിട്ടുള്ള നയം മാത്രമല്ല, കേരള അടിസ്ഥാനത്തിൽ ജോസ് മാണിയെപ്പോലുള്ള ഒരു അഴിമതി പാർട്ടിയെ കൊണ്ടുവന്നതിൽ പ്രതിഷേധിച്ചുകൂടെയാണ് ഞങ്ങളുടെ ഈ രാജിയുള്ളത്. ഞങ്ങൾ ഇനിയും ജോസ് മാണിക്ക് വേണ്ടി അദ്ദേഹത്തിന് മന്ത്രിയാകാൻ വേണ്ടി ഞങ്ങൾ പണിയെടുക്കേണ്ടി വരും. അതുപോലെ തന്നെ പല മുതലാളിത്ത ആളുകൾക്ക് വേണ്ടി പണിയെടുക്കാൻ വേണ്ടി ഞങ്ങൾ അവർക്ക് വേണ്ടി ഞങ്ങൾ പണിയെടുക്കേണ്ടി വരും. കാരണം കാലങ്ങളായിട്ട് ഈ പാർട്ടി പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം, മങ്കടയെ സംബന്ധിച്ചിടത്തോളം, മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം അധികാരന്മാരായ നേതാക്കൾ ഇരുന്നിട്ടുള്ള പാർട്ടിയാണ്. ഇവിടെ നിങ്ങൾക്കറിയാം EMS പാർട്ടിയാണ് പെരിന്തൽമണ്ണ. EMS തുടങ്ങി ചെറുകാടിന്റെ പാർട്ടിയാണ്, RN മനോഭാഷ പാർട്ടിയാണ്, അതുപോലെ തന്നെ PN നരവീൻ മംഗലം, നമ്മുടെ പത്തത്ത് മൂസക്കുട്ടി മൂസക്കുട്ടിയൊക്കെ, അതുപോലെ തന്നെ നമ്മുടെ നാരായണ വൈദ്യര്, പിന്നെ നമ്മുടെ കുഞ്ഞാലുവക്ക, PN നരവീങ്കലം, പിന്നെ നമ്മുടെ സി കുഞ്ഞോമാക്ക, നമ്മുടെ പത്തത്ത് അബ്ദുവക്ക, അങ്ങനെ തുടങ്ങി അനേകം പാർട്ടിയെ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ള അനേകം നേതാക്കൾ ഉണ്ടായിരുന്ന ഒരു പ്രദേശം കൂടെയാണ് പെരിന്തൽമണ്ണ. ആ പെരിന്തൽമണ്ണ പോലുള്ള ഒരു പ്രദേശത്തെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞതിന് പ്രയാസമല്ലേ? മലപ്പുറം ജില്ലയിൽ കുണ്ടോട്ടി മുതൽ ഇങ്ങോട്ട് എടുക്കുക, ഓരോ പ്രദേശത്തെയും ആളുകളെ, മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പരിശോധിക്കുക. ഒരുപാട് മുതലാളിമാർക്ക് ഈ പാർട്ടി ഇവിടെ അവസരം കൊടുക്കുകയാണ്. ഒരുപാട് മുതലാളിമാർക്ക് അവസരം കൊടുത്തുകൊണ്ട് എങ്ങനെ നമ്മൾ ഒരു മുതലാളിത്തത്തിനെതിരെ നമ്മൾ പോരാടും? അതാണ് ഇവിടെ ഒരു പ്രശ്നം. മുതലാളിത്തത്തിനെതിരെ പോരാടുന്നതിന് വേണ്ടി നമ്മൾ ഇവിടെ മുതലാളിമാരെ ആശ്രയിക്കുന്ന ഒരു അവസ്ഥ. ആ മുതലാളിമാർക്ക് മുതലാളിത്തത്തിനെതിരെ പോരാടാനുള്ള എന്തെങ്കിലും താല്പര്യം ഉണ്ടാവുമോ? ഇല്ലല്ലോ. അവർക്ക് അവരുടേതായ താല്പര്യങ്ങൾ, ബിസിനസ്സുകൾ, ബിസിനസ് സാമ്രാജ്യം വളർത്തുക, അതിന് പാർട്ടിയുടെ സഹായം അവർക്ക് കിട്ടുക എന്നുള്ളതല്ലാതെ, മറിച്ച് പാർട്ടിക്കോ പ്രസ്ഥാനത്തിനോ അവരിൽ നിന്ന്, നാളെ അവർ വേറൊരാളായി മാറാം, അവരിൽ നിന്ന് ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. കാരണം അവർ അവരുടെ താല്പര്യ സംരക്ഷകരായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനിവിടെ അവർക്ക് കൂലി കൊടുക്കാതെ ഒരുപാട് പാവപ്പെട്ട സഖാക്കളെ അധ്വാനം വിലക്കെടുക്കാൻ കഴിയുന്നു, ഒരു കൂലിയും കൊടുക്കാതെ. കാരണം ഇവിടുത്തെ പാവപ്പെട്ട തൊഴിലാളികൾ അവർ എന്ത് ചെയ്യുന്നു? പോസ്റ്റ് ഒട്ടിക്കുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു, അതുപോലെ ജാഥ നയിക്കുന്നു, അവർ കഠിനാധ്വാനം ചെയ്യുന്നു. അവർ കഠിനാധ്വാനം ചെയ്യുന്ന ഈ സഖാക്കളെ മുഴുവൻ നോക്കുകുത്തികളാക്കിക്കൊണ്ട് അതിൽ തന്നെ ധാരാളമായിട്ട് ഉയർന്നു വരേണ്ടുന്ന ധാരാളമായ നേതാക്കളും ആളുകളും ഉണ്ട്. അവർക്കൊന്നും അവസരം കൊടുക്കാതെ എല്ലാ പ്രദേശത്തും മുതലാളിമാരെ മാത്രം വാഴിക്കുന്ന ഒരു പ്രസ്ഥാനമായി CPM മാറിക്കൂടാ എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇതിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിക്കുന്നത്. ഒരു നിലയിലും CPM ഇത്തരം ഒരു അവജയത്തിലേക്ക് പോകാൻ പാടില്ല എന്ന് CPMനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് തൽക്കാലം ഇതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. ആരെങ്കിലുമൊക്കെ ഇത് പറയണ്ടേ, ധൈര്യപൂർവം
സ്വയം ബലിയർപ്പിച്ചുകൊണ്ട് സ്വയം സാക്രിഫൈസ് ചെയ്തുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഇത് വിളിച്ചു പറയണ്ടേ എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു നിലപാട് സ്വീകരിക്കുന്നത്. ഇപ്പൊ മഞ്ഞളാംകുഴി എനിക്കായ സഹായിക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് മഞ്ഞളാംകുഴി അരിക്കായ സഹായിക്കുന്നത് ഈ നയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് വേറൊരു മുതലാളിയെ അല്ലേ നിങ്ങൾ സഹായിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വേറൊരു മുതലാളിത്തത്തിന്റെ പാതയിലൂടെ അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകൾ അവർക്ക് കാലാകാലവും അതാണ്. പക്ഷെ സി പി എമ്മിന്റെ നിലപാടതല്ല. സി പി എമ്മിന്റെ നിലപാട് എന്ന് പറയുന്നത് കാലാകാലം തൊഴിലാളി വർഗ രാഷ്ട്രീയമാണ്. ആ തൊഴിലാളി വർഗ രാഷ്ട്രീയത്തെ ഈ രീതിയിൽ ഇല്ലാതാക്കുന്ന നയ സമീപനമാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വിധത്തിൽ സഹായിക്കാൻ തീരുമാനിക്കുന്നത്, ഈ വിധത്തിൽ പാർട്ടിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിക്കുന്നത്.